ഡിയർ ഫ്രണ്ട്സ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിഫറൻഷ്യേഷൻ ആൻഡ് ഇന്റഗ്രേഷൻ എന്നുള്ള ചാപ്റ്ററിലെ ഒരു തിയറമാണ് ജോർദാൻസ് തിയറം എ ഫംഗ്ഷൻ എഫ് ഈസ് ഓഫ് ബൗണ്ടഡ് വേരിയേഷൻ ഓൺ ദ ക്ലോസ്ഡ് ബൗണ്ടഡ് ഇൻ്റർവെൽ ക്ലോസ്ഡ് ഇൻ്റർവെൽ എ കോമ ബി ഇഫ് ആൻഡ് ഓൺലി ഇഫ് ഇറ്റ് ഈസ് ദ ഡിഫറൻസ് ഓഫ് ടു ഇൻക്രീസിംഗ് ഫംഗ്ഷൻസ് ഓൺ closed interval a comma b f എന്ന് പറയുന്നത് ഇവിടെ ബൗണ്ടഡ് വേരിയേഷൻ ആണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ക്ലോസ്ഡ് ബൗണ്ടഡ് ഇൻ്റർവെൽ ആയിട്ടുള്ള ക്ലോസ്ഡ് ഇൻ്റർവെൽ എ കോമ ബിക്ക് മുകളിലാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ഒരു ഇഫ് ആൻഡ് ഓൺലി ഇഫ് സ്റ്റേറ്റ്മെൻ്റ് ആണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഇറ്റ് ഈസ് ദ ഡിഫറൻസ് ഓഫ് ടു ഇൻക്രീസിംഗ് ഫംഗ്ഷൻ ഓൺ ക്ലോസ്ഡ് ഇൻ്റർവെൽ എ കോമ ബി എന്നാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് എഫ് ബൗണ്ടഡ് വേരിയേഷൻ എന്നും രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എഫിന് രണ്ട് ഇൻക്രീസിംഗ് ഫംഗ്ഷനുകളുടെ ഡിഫറൻസ് ആയിട്ട് എഴുതാൻ പറ്റുമെന്നാണ് പ്രൂവ് ചെയ്യേണ്ടത് പ്രൂഫ് നെസസറി പാർട്ട് ഈസ് ക്ലിയർ ബൈ ലെമ്മ നമ്പർ 5 നമുക്കറിയാം ലെമ്മ നമ്പർ 5 തൊട്ട് മുൻപത്തെ ലെമ്മയിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നു എഫ് ബൗണ്ടഡ് വേരിയേഷൻ ആണെങ്കിൽ എഫിന് രണ്ട് ഇൻക്രീസിംഗ് ഫംഗ്ഷനുകളുടെ ഡിഫറൻസ് ആയിട്ട് എഴുതാൻ സാധിക്കുമെന്ന് അപ്പോൾ അത് പ്രകാരം നമുക്ക് ഈ തിയറത്തിൻ്റെ ഒരു പാർട്ട് കംപ്ലീറ്റ് ചെയ്യാം നെക്സ്റ്റ് വി അസ്യൂം ദാറ്റ് എഫ് ഇസ് എ ഡിഫറൻസ് ഓഫ് ടു ഇൻക്രീസിംഗ് ഫംഗ്ഷൻസ് ഓൺ ക്ലോസ്ഡ് ഇൻ്റർവെൽ എ കോമ ബി വി ഹാവ് ടു ഷോ ദാറ്റ് എഫ് ഇസ് ഓഫ് ബൗണ്ടഡ് വേരിയേഷൻ ഓൺ ക്ലോസ്ഡ് ഇൻ്റർവെൽ എ കോമ ബി ദാറ്റ് ഈസ് ടി വി ഓഫ് എഫ് ഈസ് ലെസ് ദാൻ ഇൻഫിനിറ്റി by assumption f equal to g minus h on closed interval a comma b where g and h are increasing functions on closed interval a comma b ഇവിടെ നമുക്ക് f എന്ന് പറയുന്നത് രണ്ട് increasing functionകളുടെ difference ആണുണ്ട് അതിനാൽ തന്നെ നമുക്ക് f നെ g minus h എന്നുള്ള രീതിയിൽ എഴുതാം g യും h ഉം രണ്ട് ഇൻക്രീസിംഗ് ഫംഗ്ഷനുകളാണ് ടേക്ക് എ പാർട്ടീഷൻ പി ഈക്വൾ ടു സെറ്റ് ഓഫ് എക്സ് നോട്ട് എക്സ് വൺ എക്സെട്ര എക്സ് കെ ഓൺ ക്ലോസ്ഡ് ഇൻ്റർവെൽ എ കോമ ബി ദെൻ വി ഓഫ് എഫ് കോമ പി ഈക്വൽ ടു സിഗ്മ ഐ ഈക്വൽ ടു വൺ ടു കെ മോഡുലസ് ഓഫ് എഫ് ഓഫ് എക്സ് ഐ മൈനസ് എഫ് ഓഫ് എക്സ് ഐ മൈനസ് വൺ നമുക്ക് ബൗണ്ടഡ് നമ്മുടെ വേരിയേഷൻ്റെ ഡെഫിനേഷനാണ് ഇത് വേരിയേഷൻ ഓഫ് എഫ് കറസ്പോണ്ടിങ് ടു ദ പാർട്ടീഷൻ പി വി ക്യാൻ റൈറ്റ് സിഗ്മ ഐ ഈക്വൽ ടു വൺ ടു കെ മോഡുലസ് ഓഫ് എഫ് ഓഫ് എക്സ് ഐ മൈനസ് എഫ് ഓഫ് എക്സ് ഐ മൈനസ് വൺ ദെൻ വി ക്യാൻ സബ്സ്റ്റിറ്റ് അവർ എഫ് ഓഫ് എക്സ് ബൈ ജി ഓഫ് എക്സ് മൈനസ് എച്ച് ഓഫ് എക്സ് ദെൻ വി ഗെറ്റ് ദാറ്റ് ഈസ് ഈക്വൽ ടു സിഗ്മ കെ ഈക്വൽ ടു വൺ ടു കെ modulus of g of xi minus g of xi minus 1 minus h of xi plus h of xi minus 1 നമ്മൾ സബ്സ്റ്റിറ്റ് ചെയ്തു എന്ന് റീഅറേഞ്ച് ചെയ്ത ഫോം ആണ് ഇപ്പോൾ കാണുന്നത് ആൻഡ് വി ക്യാൻ അപ്ലൈ അവർ ട്രയാംഗിൾ ഇനീക്വാലിറ്റി ലെസ് ദാൻ ഓർ ഈക്വൽ ടു സിഗ്മ ഐ ഈക്വൽ ടു വൺ ടു കെ മോഡുലസ് ഓഫ് ജി ഓഫ് എക്സ് ഐ മൈനസ് ജി ഓഫ് എക്സ് ഐ മൈനസ് വൺ പ്ലസ് സിഗ്മ ഐ ഈക്വൽ ടു വൺ ടു കെ എച്ച് ഓഫ് എക്സ് ഐ മൈനസ് h of xi minus 1 then we can write which is equal to sigma k equal to sigma I equal to 1 to k g of xi minus g of xi minus 1 modulus value avashyamilla karanam g um h um increasing functions aanu similarly plus sigma I equal to 1 to k h of xi minus h of xi minus 1 ഇവിടെ പി എന്ന് പറയുന്നത് നമുക്ക് ക്ലോസ്ഡ് ഇൻ്റർവെൽ എ കോമ ബിയുടെ ഒരു പാർട്ടീഷൻ ആണ് അതിനാൽ തന്നെ നമുക്ക് ആദ്യത്തെ സിഗ്മ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ജി ഓഫ് പി മൈനസ് ജി ഓഫ് എ ആയിരിക്കും അതുപോലെ രണ്ടാമത്തെ സിഗ്മ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എച്ച് ഓഫ് പി മൈനസ് എച്ച് ഓഫ് എ ആയിരിക്കും ദാറ്റ് മീൻസ് വി ഗെറ്റ് വിച്ച് ഈസ് ഈക്വൽ ടു ജി ഓഫ് ബി മൈനസ് ജി ഓഫ് എ പ്ലസ് എച്ച് ഓഫ് പി മൈനസ് എച്ച് ഓഫ് എ നമുക്കറിയാം അതൊക്കെ ഒരു പെർട്ടിക്കുലർ വാല്യൂസ് ആണ് സോ വി ഗെറ്റ് ദ വേരിയേഷൻ ഈസ് ബൗണ്ടഡ് ഹിയർ വി ടേക്ക് ആൻ ആർബിട്രറി വേരിയേഷൻ of f over p and which is bounded means every variation is bounded
If every variation is bounded, means the collection of variations is bounded, then we have the supremum is bounded. That means our total variation TV of f is bounded. That means which is less than infinity. നമുക്ക് അതിനെ ഒരു ഫൈനൈറ്റ് ക്വാണ്ടിറ്റി ആണെന്ന് പറയാൻ സാധിക്കും. ദാറ്റ് മീൻസ് അവർ എഫ് ഈസ് ബൗണ്ടഡ് വേരിയേഷൻ ഓഫ് ക്ലോസ്ഡ് ഇൻ്റർവൽ എ കോമ ബി. നമുക്ക് ബൗണ്ടഡ് വേരിയേഷൻ്റെ ഡെഫിനിഷൻ പ്രകാരം നമുക്കിവിടെ ടോട്ടൽ വേരിയേഷൻ ഫൈനൈറ്റ് ആണെങ്കിൽ ഫംഗ്ഷൻ ബൗണ്ടഡ് വേരിയേഷൻ ആണെന്ന് പറയാൻ സാധിക്കുന്നു. വി കോൾ ദ എക്സ്പ്രഷൻ ഓഫ് എ ഫംഗ്ഷൻ ഓഫ് ബൗണ്ടഡ് വേരിയേഷൻ എഫ് ആസ് ഡിഫറൻസ് ഓഫ് two increasing functions as Jordan decomposition. ഇവിടെ നമ്മൾ എഫ് എന്ന് പറയുന്ന ബൗണ്ടഡ് വേരിയേഷനെ രണ്ട് ഇൻക്രീസിങ് ഫംഗ്ഷനുകളുടെ ഡിഫറൻസ് ആയിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഇത്തരത്തിൽ എഴുതുന്ന ഡീകമ്പോസിഷൻ, അതായത് രണ്ട് ഇൻക്രീസിങ് ഫംഗ്ഷനുകളുടെ ഡീകമ്പോസിഷൻ ആയിട്ടാണ് നമ്മളിവിടെ എഫിനെ റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത്. ദിസ് ടൈപ്പ് ഓഫ് റെപ്രസെൻറ്റേഷൻ ഈസ് നോൺ ആസ് ജോർദാൻ ഡീകമ്പോസിഷൻ. അടുത്തതായി നമുക്കൊരു കൊറോളറിയാണ്, കൊറോളറി നമ്പർ 6. ഇഫ് ദ ഫംഗ്ഷൻ എഫ് ഈസ് ബൗണ്ടഡ് വേരിയേഷൻ ഓൺ ദ ക്ലോസ്ഡ് ബൗണ്ടഡ് ഇൻ്റർവൽ, ക്ലോസ്ഡ് ഇൻ്റർവൽ എ കോമ ബി, ദെൻ ഇറ്റ് ഈസ് ഡിഫറൻഷ്യബിൾ അറ്റ് മോസ്റ്റ്, ദെൻ ഇറ്റ് ഈസ് ഡിഫറൻഷ്യബിൾ ഓൾമോസ്റ്റ് എവരിവർ ഓൺ ദ ഓപ്പൺ ഇൻ്റർവൽ, ഓപ്പൺ ഇൻ്റർവൽ എ കോമ ബി, ആൻഡ് എഫ് ഡാഷ് ഈസ് ഇൻ്റഗ്രബിൾ ഓവർ ക്ലോസ്ഡ് ഇൻ്റർവൽ എ കോമ ബി. ഇവിടെ എഫ് എന്ന് പറയുന്നത് ബൗണ്ടഡ് വേരിയേഷൻ ആണ് ഓവർ ക്ലോസ്ഡ് ഇൻ്റർവൽ എ കോമ ബി. നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ഇറ്റ് ഈസ് ഡിഫറൻഷ്യബിൾ ഓൾമോസ്റ്റ് എവരിവർ എന്നാണ്. ഇറ്റ് ഈസ് ഡിഫറൻഷ്യബിൾ ഓൾമോസ്റ്റ് എവരിവർ ഓൺ ഓപ്പൺ ഇൻ്റർവൽ എ കോമ ബി എന്നാണ്. ഒപ്പം എഫ് ഡാഷ് ഇൻ്റഗ്രബിൾ ആണെന്നും കൂടെ പ്രൂവ് ചെയ്യണം. നമുക്ക് പ്രൂഫ് നോക്കാം. എഫ് ഈസ് ഓഫ് ബൗണ്ടഡ് വേരിയേഷൻ, then we can write f equal to g minus h, where g and h are increasing functions on closed interval a comma b. നമുക്കിവിടെ f bounded variation ആണെന്ന് അറിയാം. അതിനാൽ തന്നെ ജോർദാൻ ഡിക്കമ്പോസിഷൻ അനുസരിച്ച് എഫിനെ രണ്ട് ഇൻക്രീസിംഗ് ഫംഗ്ഷനുകളുടെ ഡിഫറൻസ് ആയിട്ട് എഴുതാൻ സാധിക്കുന്നു. ഇവിടെ ഡിക്രീസിംഗ് ഫംഗ്ഷനുകൾ ജിയും എച്ചുമായിട്ട് എടുത്തിരിക്കുന്നു. വി നോ ദാറ്റ് ബൈ ദ ലെബക് തിയറം, if a function is increasing on a closed bounded interval, then which is differentiable almost everywhere on the open interval. That means here g and h are increasing functions on closed interval a comma b, then by the Lebesgue theorem our g and h are differentiable almost everywhere on open interval a comma b. So the difference g minus h equal to f is differentiable ഓൾമോസ്റ്റ് എവരിവെയർ ഓൺ ഓപ്പൺ ഇൻ്റർവൽ എ കോമ ബി. രണ്ട് ഡിഫറൻഷ്യബിൾ ഫംഗ്ഷനുകളുടെ ഡിഫറൻസും ഡിഫറൻഷ്യബിൾ ആയിരിക്കും. അതിനാൽ തന്നെ ജി മൈനസ് എച്ച് എന്ന് പറയുന്ന എഫും ഡിഫറൻഷ്യബിൾ ഓൾമോസ്റ്റ് എവരിവെയർ ഓൺ എ കോമ ബി ആയിരിക്കും, ഓപ്പൺ ഇൻ്റർവൽ എ കോമ ബി ആയിരിക്കും. നമുക്കറിയാം ഒരു ഫംഗ്ഷൻ ജിയും എച്ചും, ഇവിടെ ജിയും എച്ച് എന്താണ്, ഡിഫറൻഷ്യബിൾ ഓൾമോസ്റ്റ് എവരിവെയർ ഓൺ ഓപ്പൺ ഇൻ്റർവൽ എ കോമ ബി ആണ്. ദെൻ ബൈ അവർ കൊറോളറി ജി ഡാഷ് and h dash are integrable. Function differentiable almost everywhere anengil namukku aa function de derivatives integrable aanennu parayan sadikkunnu by corollary number 4. So here we get our g dash and h dash are integrable over closed interval a comma b, and we know that g dash and h dash, f dash is equal to g dash minus h dash. Here g dash and h dash both are integrable, therefore we get our f dash is integrable over closed interval a comma b. നമുക്ക് എഫ് ഡാഷ് ഇസ് ഇൻ്റഗ്രബിൾ ഓവർ ക്ലോസ്ഡ് ഇൻ്റർവൽ എ കോമ ബി എന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. താങ്ക് യു.